ഗീതാമൃതം ഭഗവത്ഗീതയുടെ അമൃതം തന്നെയാണ്. ഇവിടെ കുട്ടികളും യുവാക്കളും അറിയുന്നത് ജീവിതത്തിന്റെ ശാസ്ത്രമാണ്. എങ്ങനെ ജീവിക്കണമെന്നും എങ്ങനെയൊക്കെ ജീവിക്കരുതെന്നും സ്വയം അറിയാനും ആ തിരിച്ചറിവിൽ വിജയം നേടാനുമുള്ള ബോധം ഊട്ടിയുറപ്പിക്കലാണ് അത്. ഗീതാമൃതം. ബോധത്തിലേക്ക് പ്രകൃതിയുടെ സ്നേഹഭാവങ്ങളെ നിറയ്ക്കുവാൻ ഒരു പുതിയ തലമുറ തയ്യാറാകുമ്പോൾ അതിനായി കൈപ്പിടിച്ചുയർത്തുവാൻ ഗീതാമൃതം. ജഗന്മാതാവിൻ്റെ എപ്പോഴുമുള്ള സ്നേഹമേൽനോട്ടത്തിൽ ഇങ്ങനെ ഒരു സംരംഭം ഇവിടെ സംഭവിക്കുമ്പോൾ ഇവിടെ അതിൻ്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് നാം കടക്കുകയാണ്. ഇവിടെ കുട്ടികളാകെ വൃക്ഷത്തെ സ്നേഹത്തോടു കൂടി ചേർത്ത് പിടിച്ച് ധ്യാനഭാവത്തിലാവുകയാണ്. ഈ ധ്യാനത്തിന് നമുക്ക് പ്രകൃതി ധ്യാനം എന്ന് പറയാം. പാർത്ഥൻ്റെ സാരഥിയായി പരമാത്മാവ് പാർത്ഥന് ഏറ്റവും ആവശ്യം എന്ന് തോന്നിയ ഘട്ടത്തിലാണ് ഉപദേശം നൽകിയത്, ഗീതോപദേശം നൽകിയത്. എന്നാൽ അതുപോലെ തന്നെ പിന്നീട് ഗോകുലത്തിൽ വളരെ മുൻപ് കാലത്ത് തന്നെ വളരെ കുഞ്ഞായിരിക്കുമ്പോൾ ഗോകുലത്തിലെ ജനങ്ങൾക്ക് ആവശ്യമെന്ന് കരുതിയപ്പോൾ പരമാത്മാവ് ഉപദേശിച്ചിരുന്നു പ്രകൃതിയെ സംരക്ഷിക്കണം, ആരാധിക്കേണ്ടത് ഗോവർദ്ധനഗിരിയെയാണ് എന്ന് തൻ്റെ കുലത്തിന് ഉപദേശം നൽകിയിരുന്നു പരമാത്മാവ്. ആ ഉപദേശങ്ങളെല്ലാം സ്വാംശീകരിച്ചെടുക്കുവാൻ ഭഗവാൻ എന്താണ് പുതിയ തലമുറയ്ക്ക് അല്ലെങ്കിൽ ഈ ജനതയ്ക്ക് മുഴുവനും പറഞ്ഞു തരുന്നത് എന്ന് മനസ്സിലാക്കുവാനുമൊക്കെ ഒരു പക്ഷേ ഇങ്ങനെ നിൽക്കുന്ന ധ്യാനഭാവത്തിൽ ഇവർക്കാകുന്നുണ്ട്. ഇതാണ് ഗീതാമൃതത്തിൻ്റെ വലിയ പ്രത്യേകത. കുഞ്ഞുങ്ങളെ യഥാർത്ഥത്തിൽ ധ്യാനത്തിലൂടെ യോഗയിലൂടെ അവരുടെ ആരോഗ്യത്തിനെ, അവരുടെ ചിന്തകളെ, ബോധതലങ്ങളെ ഉണർത്തി അവിടെ പരമാത്മാവിനെ കുടിയിരുത്തുകയാണ്. അതാണ് യഥാർത്ഥത്തിൽ അമൃതമായി മാറുന്നത്, ഇനി വരും കാലത്തേക്കും സൂക്ഷിക്കുന്ന അമൃതം. So how did you feel about the experience? Nice. And you know, why did we do it? Why did we do it? Peaceful. Why did we do it actually? Yeah. You all began with drawing the tree, no? Yes. Unless we know the tree, how do we draw? And how can we know the tree unless we love the tree? Am I right? Yes. Normally we look at trees from a distance, you know, you don't watch things. You go closer to a tree, you hug the tree, you feel its texture, you feel to the music the tree makes, and the breeze that blows on you, and the bird songs on top of the tree. It was so beautiful, am I right? Yes. Peaceful. Peaceful, that's right, peaceful. And unless you get that peace in mind, if you draw a tree, the tree will not have any life. Am I right? Yes. All these things. And at different times of the day, the tree will give you different feelings. You know, that is why we have a tradition of hugging the banyan tree. Because, you know, it's not merely to get oxygen alone. It gives you oxygen. But the tree gives you so much love, so much sustainable energy. Each tree is different. Each tree has an individuality. You can even call the trees by name. It is this kind of love that Amma speaks about nature, which can nurture us. ഗീതാമൃതത്തിൽ കുഞ്ഞുങ്ങളുടെ ഒത്തുചേരൽ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അവർ ശ്രദ്ധ, ഭാവന ഇതെല്ലാം ഒരേ സമയത്ത് ഉണരേണ്ടതിൻ്റെ ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ട് ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ഒരു ഒത്തുചേരൽ തന്നെയാണ് ഇത്. ഇതിൽ നാം കണ്ടു പ്രകൃതിയെ അറിയുവാനുള്ള ഒത്തുചേരൽ നടത്തുന്നത്. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും അവർ ചെയ്യുന്നത് തൊട്ടരികിലിരിക്കുന്നവരുടെ ചെവി ശ്രദ്ധിച്ച് ആ ചെവിയെ വരയ്ക്കുക എന്നുള്ളതാണ്. ഇതാണ് പറഞ്ഞത് ശ്രദ്ധ, പ്രധാനമായും ശ്രദ്ധ. അതിനോടൊപ്പം ഭാവനയും ഉണർന്നു വരുന്ന രീതിയിലുള്ള ഒരു ചിത്രം വരയ്ക്കൽ. ആ ചിത്രം വരയ്ക്കലിലൂടെ അവർ മനസ്സിലാക്കുന്നത് സഹജീവികളെ, പ്രകൃതിയെ ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ സഹജീവികളെയും ശ്രദ്ധിക്കുവാനാണ്. അങ്ങനെ എല്ലാം കൊണ്ടും ഗീതാമൃതം അമൃതം തന്നെ ആവുകയാണ്. നാളേക്കുള്ള തലമുറയിലേക്ക് എല്ലാത്തരം സന്ദേശങ്ങളെയും എത്തിക്കുവാനുള്ള, ഋഷിപ്രോക്ത സംസ്കാരത്തിൻ്റെ എല്ലാ നന്മകളെയും എത്തിക്കുവാനുള്ള ഏറ്റവും ഉത്തമമായ ശ്രമമായി ഇത് മാറുകയാണ്.
കലയും ഗീതാമൃതം എന്ന് പറയുന്ന ഈ ഒരു സംരംഭവും തമ്മിൽ എന്താ ബന്ധം എന്ന് ആൾക്കാർ പലരും ചോദിച്ചിട്ടുണ്ട്, അത്ഭുതപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കലയിലൂടെ ഗീത പഠിപ്പിക്കുക എന്നുള്ളൊരു വളരെ വിപ്ലവകരമായൊരു സംരംഭം, ഒരു ശ്രമമാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗീത ഒന്നിനും അന്യമല്ല, സ്പോർട്സിന് അന്യമല്ല, കലയ്ക്ക് അന്യമല്ല, സംഗീതത്തിന് അന്യമല്ല. അപ്പോൾ അത് എങ്ങനെ നമ്മൾ റിലേറ്റ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ക്ലേയും ഗീതയും തമ്മിലൊരു ബന്ധം, മനുഷ്യരെല്ലാം നമ്മൾ ദൈവത്തിൻ്റെ കയ്യിൽ ദൈവം ഷേപ്പ് ചെയ്യാനുള്ള ക്ലേ ആണ് എന്ന് പ്രസിദ്ധനായ കവി ബ്രൗണിംഗ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ദ പോട്ടർ ഈസ് ഗോഡ് ആൻഡ് വി ആർ പാസീവ് ക്ലേ ഇൻ ദ ഹാൻഡ്സ് ഓഫ് ദ പോട്ടർ. പിന്നെ ഇപ്പോൾ ക്ലേയുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്, നമ്മൾ എത്രമാത്രം ഈ വിരലുകൊണ്ട് പ്രഷർ കൊടുക്കുന്നു അത്രമാത്രം അതിൻ്റെ മോഡലിംഗ് ഭംഗിയായിട്ട് വരുന്നു. അപ്പോൾ കുട്ടികളിത് മനസ്സിലാക്കുന്ന ജീവിതത്തിൽ നമുക്ക് എത്രമാത്രം പ്രയാസങ്ങളുണ്ടാവുന്നു, ആ ഓരോ പ്രയാസം ഉണ്ടാകുമ്പോഴും അത് ദൈവമെന്ന ആ ശില്പി നമ്മളെ വാസ്തവത്തിൽ വാർത്തെടുക്കുകയാണ് എന്നുള്ളത് ഒരു അവബോധം കുട്ടികളിൽ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ ക്ലേ എന്ന് പറയുന്നൊരു സംഭവം, ഭഗവത്ഗീതയുടെ ഏറ്റവും വലിയൊരു മെസ്സേജ് തന്നെ ക്ലേയും ശില്പവും എല്ലാം ഒന്ന് തന്നെയാണ്. അത് ആ സത്യത്തിലേക്ക് അത് മടങ്ങിപ്പോകുന്നു. അപ്പം നമ്മൾ ഈ ഒന്നായിട്ടുള്ളൊരു വസ്തുവിനെ നമ്മൾ വൈവിധ്യമാർന്ന പ്രപഞ്ചത്തിൻ്റെ പല മാനിഫെസ്റ്റേഷൻസായിട്ട് കാണുന്നത്, അത് ക്ലേയിൽ നമ്മൾ എന്തൊക്കെ മോഡൽ ചെയ്താലും ക്ലേ തന്നെയാണ്. അത് തിരിച്ച് ക്ലേയിലേക്ക് തന്നെ പോകും. അപ്പോൾ ഈ ഒരു മോഡലിംഗ് എന്ന് പറയുന്ന പ്രോസസ്സിലൂടെ അവർ ദൈവത്തിനെ മനസ്സിലാക്കാനും ആ ജീവിതത്തിൻ്റെ അതിൻ്റെ ഒരു പ്രവാഹം എങ്ങനെ പോകുന്നു എന്ന് മനസ്സിലാക്കാനും അവർക്ക് സാധിക്കും. ഇവിടെ ക്ലേയിൽ വാസ്തവത്തിൽ കുട്ടികൾ ചെയ്യുമ്പോൾ ആ ഒരു സൃഷ്ടിയുടെ ഒരു ചൈതന്യം അവരിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ മനുഷ്യരാശിയെ ഒബ്സർവ് ചെയ്യാതെ ഒരാൾക്കൊരു ശില്പിയാവാൻ സാധിക്കില്ല. അപ്പോൾ മനുഷ്യനെ ഒബ്സർവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ മനുഷ്യനെ പഠിക്കുക എന്നുള്ളതാണ്. ആ പഠനത്തിന് അതിൻ്റെ ഏറ്റവും നിദാനമായിട്ടുള്ള സ്നേഹം തന്നെയാണ്. മനുഷ്യരാശിയെ സ്നേഹിക്കാത്ത ഒരാൾക്ക് ഒരിക്കലും ഒരു ശില്പിയാകാനോ അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു കലാകാരനാവാനോ സാധിക്കില്ല. അപ്പോൾ ജീവിതത്തിനോടുള്ളൊരു ഒരു തീവ്രമായൊരു സ്നേഹമാണ് വാസ്തവത്തിൽ കലയിലൂടെ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. അത് തന്നെയാണ് ഗീതയും പറയുന്ന വാസ്തവത്തിൽ. എല്ലാം എനിക്ക് തോന്നുന്ന ഏറ്റവും വലിയൊരു കലാകാരൻ ശരിക്ക് ശ്രീകൃഷ്ണൻ തന്നെയായിരുന്നു. എത്ര പേരെ ഏതൊക്കെ രീതിയിൽ വാർത്തെടുക്കുന്നു, അത് ഏതൊക്കെ രീതിയിൽ ആൾക്കാരെ സജ്ജമാക്കിയെടുക്കുന്നു, അത് ആ ഒരു പ്രോസസ്സാണ് നമ്മൾ കുട്ടികളെയും പഠിപ്പിക്കുന്നത് വാസ്തവത്തിൽ. ഭഗവത്ഗീത അറിയാൻ ശ്ലോകങ്ങൾ മനഃപ്പാഠമാക്കുകയല്ല വേണ്ടത് എന്നും
ഈ പ്രപഞ്ചത്തിലെ സർവ്വതിലും നിറഞ്ഞു നിൽക്കുന്ന പരമാത്മാവിനെ അറിയുകയാണ് വേണ്ടത് എന്നും മനസ്സിലാക്കുന്ന കുട്ടികൾ. മരത്തെ ആലിംഗനം ചെയ്തും ഇലകളിൽ സ്നേഹം പകർന്നും മണ്ണിനെ സ്പർശിച്ചും ചിത്രം വരച്ചും ശില്പമുണ്ടാക്കിയും ജീവിത ചൈതന്യത്തെ അറിയുക